സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ബസ്സെല്ലാവരുടെ സാമ്പാർ ഉണ്ടാക്കണമെന്ന് നിങ്ങൊന്ന് കണ്ടിട്ട് വാക്കേ. ഇന്ന് വന്നിരിക്കണം, ഇന്ന് നമ്മുടെ മലബാർ സ്പിനാച്ച് വെച്ച് സാമ്പാറാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതാ, ഇതാണ് മലബാർ സ്പിനാച്ച്. മലബാർ സ്പിനാച്ച് എന്ന് പറയും, പിന്നെ ബസള്ള എന്ന് പറയും, വെള്ളിച്ചീര എന്ന് പറയും. ഇതിൻ്റെ സാമ്പാറാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെപ്പണം തരെ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അങ്ങനെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതാ, ഇവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം. ഇത് ഇതുപോലെ തണ്ടും വേണം, ഇലയും വേണം, ഒരുമിച്ച് ഇത്ര നീളത്തിൽ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് വേണം നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കണം. നമുക്ക് നമുക്ക് ഇല നമുക്ക് ഇന്ന് എടുക്കണം. നമുക്ക് ഇല എടുത്തതിന് ശേഷം നമ്മൾ അത് പിന്നെ നമുക്ക് കട്ട് ചെയ്യണം. ആദ്യം നമുക്ക് തണ്ട് നമുക്ക് കട്ട് ചെയ്യണം. എന്താ ഇത്ര നീളത്തിൽ നമുക്ക് തണ്ട് കട്ട് ചെയ്യണം. എന്താ ഈ ഒരു നീളത്തിൽ നമുക്ക് തണ്ട് കട്ട് ചെയ്ത് മാറ്റാം. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്, അതിലേക്കാണ് നമ്മൾ കട്ട് ചെയ്തിരുന്നത്. തണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. തണ്ട് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇല കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയെല്ലാം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത് കർണാടക സ്റ്റൈൽ സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമ്മൾ വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് വെള്ളം ഇട്ട് കൊടുക്കാം, വേണമെങ്കിൽ നമുക്ക് വെള്ളം ഇട്ട് കൊടുക്കണ്ട. ഇനി ഉപ്പ് ഇട്ട് കൊടുക്കും. കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതാ അമ്പയർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഒരു 2 മണിക്കൂർ കുതിർത്തിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് അമ്പയർ ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കാം. വെള്ളം ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടാം. കുക്കറൊന്ന് മൂടിയതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് വേവിച്ചെടുക്കണം. നമുക്ക് നമുക്ക് സ്റ്റൗ കത്തിക്കാം. നമുക്ക് കുക്കറിവിടെ വെച്ചു. അപ്പോൾ ഒന്ന് 20 മിനിറ്റ് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കണം. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് സാമ്പാറുണ്ടാകാണെങ്കിൽ കൂട്ട് വേണം. അതിനായിട്ട് നമുക്ക് വറ്റൽമുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉഴുന്ന് പഴുപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ മിനി സ്റ്റൗ കത്തിക്കാൻ നമുക്കൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതെല്ലാം നമുക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ആദ്യം നമുക്ക് എണ്ണ ഇട്ട് കൊടുക്കാം, വെളിച്ചെണ്ണ. പിന്നെ അതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് എന്താ ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം നമുക്ക്. അത് ഇനിയും ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുക്കാം നമുക്ക്. മിക്സിയിലിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്, ഒന്ന് വറുത്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് ഒന്നായി ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കാം. നമുക്ക് ഇതിനെല്ലാം ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് മണം വരാൻ തുടങ്ങിയതാ. ഇനി കുറച്ച് മണം വരാൻ തുടങ്ങി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. തേങ്ങാ ചരണ്ടി വെച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സി ജാറിലോട്ട് വറുത്തെടുത്ത് നമുക്ക് ഈ ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഇട്ട് കൊടുക്കണം. നമുക്ക് വെള്ളം ഇട്ടതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തു. ഓക്കെ, ഇനി നമുക്കത് വെന്തിട്ട് പിന്നെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് അരച്ചെടുത്തു, വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക്
നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നേരത്തെ അരച്ചെടുത്ത അത് കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അരച്ചെടുത്ത കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കാം. കൂട്ടിന് കുറച്ച് നമ്മൾ വെള്ളം ഇട്ട് കൊടുത്തു. നമ്മതാ ഇനി നമുക്കൊന്ന് സ്റ്റൗ കത്തിക്കാം. നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇപ്പം ഇതൊന്ന് നന്നാന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് തിളച്ച് വരണം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. ഇട്ടുകൊണ്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഓക്കെ ഉപ്പ് ഉണ്ടാകുമെന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നാണ് നല്ലോണം തിളച്ച് വരട്ടെ. ഓക്കെ നമുക്ക് കടുക് കാളിക്കണം. അപ്പോൾ സ്റ്റൗ കത്തിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വട്ടിൽ മുളക് ഇട്ട് കൊടുക്കണം. ഈ വട്ടി മുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മെയിൻ ഓക്കെ അതിൻ്റെ ഒപ്പം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇത് പൊട്ടി വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ അപ്പോൾ നമ്മളിപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നില്ല. പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ സാമ്പാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യാം. ഇനി അപ്പോൾ നമ്മുടെ സാമ്പാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മലബാർ സ്പിനാച്ച് അല്ലെങ്കിൽ ബസല്ല അല്ലെങ്കിൽ വള്ളിച്ചീറ എന്ന് പറയും. അതിൻ്റെ സാമ്പാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിലധികം ഫൈബറാണ് ഉള്ളത്. പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഇത് ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസം കഴിച്ചാൽ നല്ലതാണ്. ആരോഗ്യത്തിന് നല്ലതാണ് ഇത്. ബസല്ല ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിൻ്റെ ഇലയും തണ്ടെല്ലാം നല്ലതാണ്. ഓക്കെ നമ്മുടെ സാമ്പാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വ്യത്യസ്ത വീഡിയോ കാണാം. നമസ്കാരം. ബൈ ബൈ. സ്റ്റേ സേഫ്. ഓക്കെ ബൈ ബൈ.